അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാനിലേക്ക് നാം കടക്കുകയാണ്. ഈ റമളാനിൻ്റെതായ തുടക്കത്തിൽ, റമളാനിൻ്റെ പ്രഥമ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ആ വർഷ അവസാനം വരെ അവരുടെ റിസ്ഖിൽ വിശാലതയുണ്ടാകുമെന്നാണ് ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ ഫത്ഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഓതുവാനും നമ്മുടെ റിസ്ഖിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനിൻ്റെ പ്രഥമ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ ആ വർഷാവസാനം വരെ അവരുടെ റിസ്ഖിൽ വിശാലതയുണ്ടാകുമെന്ന് മഹാന്മാരായ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സൂറത്തുൽ ഫത്ഹ് ഓതി നമ്മുടെ കരങ്ങൾ അല്ലാഹുവിങ്കലേക്ക് നമുക്ക് ഉയർത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഇൻഷാ അല്ലാഹ് പങ്കെടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. إنا فتحنا لك فتحا مبينا ليغفر لك الله ما تقدم من ذنبك وما تأخر ويتم نعمته عليك ويهديك صراطا مستقيما وينصرك الله نصرا عزيزا هو الذي أنزل السكينة في قلوب المؤمنين ليزدادوا إيمانا مع إيمانهم ولله جنود السماوات والأرض وكان الله عليما حكيما ليدخل المؤمنين والمؤمنات جنات تجري من تحتها الأنهار خالدين فيها ويكفر عنهم سيئاتهم وكان ذلك عند الله فوزا عظيما ويعذب المنافقين والمنافقات والمشركين والمشركات الظانين بالله ظن السوء عليهم دائرة السوء وغضب الله عليهم ولعنهم وأعد لهم جهنم وساءت مصيرا ولله جنود السماوات والأرض وكان الله عزيزا حكيما إنا أرسلناك شاهدا ومبشرا ونذيرا لتؤمنوا بالله ورسوله وتعزروه وتوقروه وتسبحوه بكرة وأصيلا. إن الذين يبايعونك إنما يبايعون الله يد الله فوق أيديهم فمن نكث فإنما ينكث على نفسه ومن أوفى بما عاهد عليه الله فسيؤتيه أجرا عظيما. سيقول لك المخلفون من الأعراب شغلتنا أموالنا وأهلنا فاستغفر لنا يقولون بألسنتهم ما ليس في قلوبهم
قل فمن يملك لكم من الله شيئا إن أراد بكم ضرا أو أراد بكم نفعا بل كان الله بما تعملون خبيرا بل ظننتم أن لن ينقلب الرسول والمؤمنون إلى أهليهم أبدا وزين ذلك في قلوبكم وظننتم ظن السوء وكنتم قوما بورا ومن لم يؤمن بالله ورسوله فإنا أعتدنا للكافرين سعيرا ولله ملك السماوات والأرض يغفر لمن يشاء ويعذب من يشاء وكان الله غفورا رحيما سيقول المخلفون إذا انطلقتم إلى مغانم لتأخذوها ذرونا نتبعكم يريدون أن يبدلوا كلام الله قل لن تتبعونا كذلكم قال الله من قبل فسيقولون بل تحسدوننا بل كانوا لا يفقهون إلا قليلا قل للمخلفين من الأعراب ستدعون إلى قوم أولي بأس شديد تقاتلونهم أو يسلمون فإن تطيعوا يؤتكم الله أجرا حسنا وإن تتولوا كما توليتم من قبل يعذبكم عذابا أليما ليس على الأعمى حرج ولا على الأعرج حرج ولا على المريض حرج ومن يطع الله ورسوله يدخله جنات تجري من تحتها الأنهار ومن يتولى يعذبه عذابا أليما لقد رضي الله عن المؤمنين يبايعونك تحت الشجرة فعلم ما في قلوبهم فأنزل السكينة عليهم وأثابهم فتحا قريبا ومغانم كثيرة يأخذونها وكان الله عزيزا حكيما وعدكم الله مغانم كثيرة تأخذونها فعجل لكم هذه وكف أيدي الناس عنكم ولتكون آية للمؤمنين ويهديكم صراطا مستقيما وأخرى لم تقدروا عليها قد أحاط الله بها وكان الله على كل شيء قديرا ولو قاتلكم الذين كفروا لولوا الأدبار ثم لا يجدون وليا ولا نصيرا سنة الله التي قد خلت من قبل ولن تجد لسنة الله تبديلا وهو الذي كف أيديهم عنكم وأيديكم عنهم ببطن مكة من بعد أن أظفركم عليهم وكان الله بما تعملون بصيرا هم الذين كفروا وصدوكم عن المسجد الحرام والهدي معكوفا أن يبلغ محله ولولا رجال مؤمنون ونساء مؤمنات لم تعلموهم أن تطؤوهم فتصيبكم منهم مغرة بغير علم ليدخل الله في رحمته من يشاء
لو تزيلوا لعذبنا الذين كفروا منهم عذابا أليما إذ جعل الذين كفروا في قلوبهم الحمية حمية الجاهلية فأنزل الله سكينته على رسوله وعلى المؤمنين وألزمهم كلمة التقوى وكانوا أحق بها وأهلها وكان الله بكل شيء عليما لقد صدق الله رسوله الرؤيا بالحق لتدخلن المسجد الحرام إن شاء الله آمنين محلقين رؤوسكم ومقصرين لا تخافون فعلم ما لم تعلموا فجعل من دون ذلك فتحا قريبا هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا محمد رسول الله والذين معه أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما صدق الله العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين والشاكرين والحمد لله رب العالمين. അൽഹംദുലില്ലാ, ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أرحم الرحيم يا ملك الجبار يا الله. കരുണയുള്ള റബ്ബേ, കൃപയുള്ള അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, ഗഫൂറായ അല്ലാഹ്, ഷക്കൂറായ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓരോ
ഓരോരുത്തരെയും സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ ആയാത്തുകൾ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാന് ഞങ്ങളുടെ സമയങ്ങൾ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ കഴിഞ്ഞു പോയ മാസങ്ങൾ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. ശഅബാനും അല്ലാ റജബും ഞങ്ങൾക്ക് അനുകൂലമാകുന്ന മാസങ്ങളാക്കി തരണേ അല്ലാ. അല്ലാഹുവേ വരാൻ പോകുന്ന റമളാൻ അല്ലാഹുവേ പടച്ച തമ്പുരാനെ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ആ റമളാനിൽ നിനക്ക് തൃപ്തിപ്പെടുന്ന അമലുകൾ ചെയ്യുവാനും നിന്നിലേക്ക് അടുക്കുവാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ റിസ്ഖിൽ ബറക്കത്ത് നൽകണേ അല്ലാ. വിശാലത നൽകണേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് കാക്കണേ അല്ലാ. പട്ടിണിയിൽ നിന്നും കാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ നോമ്പുകളും നിസ്കാരങ്ങളും സ്വീകരിക്കണേ അല്ലാ. ശാരീരിക ആഫിയത്ത് നൽകണേ അല്ലാ. ശരീരം തളർത്തി കളയല്ലേ അല്ലാ. ഇസ്സത്ത് നൽകണേ അല്ലാ. ഇസ്സത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലാ. എല്ലാവരുടെയും അല്ലാ ആഗ്രഹങ്ങൾ പൂവണിക്കണേ അല്ലാ. ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ രോഗം ശിഫയാകാൻ വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ. രോഗങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ശിഫ കൊടുക്കണേ അല്ലാ. അവർ കഴിക്കുന്ന മരുന്നിൽ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ ട്യൂമറാണെന്നും പറഞ്ഞ് ഒരു സഹോദരി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലാ. സഹോദരന് ട്യൂമറാണെന്നും പറഞ്ഞ് അല്ലാഹുവേ അത് ശിഫയാകാൻ വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു റബ്ബേ. അല്ലാഹുവേ പരിപൂർണ ശിഫ കൊടുക്കണേ അല്ലാ. പഴയ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണേ അല്ലാ. അല്ലാഹുവേ പഴയ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണേ അല്ലാ. അല്ലാഹുവേ പരിപൂർണ ആരോഗ്യവാനായ അല്ലാഹുവേ ആ കുടുംബത്തിന് സന്തോഷമാകുന്ന രീതിയിൽ മടക്കി കൊണ്ടുവരണേ അല്ലാ. പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. ദുഃഖങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ആ സഹോദരൻ എത്രയും പെട്ടെന്ന് ശിഫ കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ നീ ശിഫ നൽകണേ അല്ലാ. കഴിക്കുന്ന മരുന്നിൽ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ ഭയാനകമായ ഭീകരമായ രോഗങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ ആരെയും കിടത്തിക്കളയല്ലേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങൾ തളർന്നു പോകുന്ന, ഞങ്ങളുടെ ശരീരങ്ങൾ കാർന്ന് തിന്നുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് ആർക്കും നീ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ ദുആ സ്വീകരിക്കണേ അല്ലാ. ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരുടെ എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ അല്ലാ ആരോഗ്യത്തോടെ നിനക്ക് അമൽ ചെയ്യുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കണേ അല്ലാ. അതിലുള്ള അശ്രദ്ധതകൾ പരിഹരിക്കണേ അല്ലാ. അല്ലാഹുവേ ദുആ ഖബൂൽ ചെയ്യണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം സല്ലി അലാ ജമീഅൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങളുടെ ഒറ്റയ്ക്കുള്ള ദുആയിൽ ഈ ഉള്ളവനെയും ഉൾപ്പെടുത്തണേ എന്ന് ആത്മാർത്ഥമായി വസിയ്യത്ത് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.